ഹലോ ഫാമിലി, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓൾഡ് മണി അസ്തെറ്റിക്, ഈ ഒരു സ്റ്റൈലിംഗ് മെത്തേഡ് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പുൾ ഓഫ് ചെയ്യാം എന്ന ടോപ്പിക്കിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് ഈസി ആയിട്ട് ഓൾഡ് മണി അസ്തെറ്റിക് എന്ന് പറയുന്ന സ്റ്റൈലിംഗ് മെത്തേഡ് പുൾ ഓഫ് ചെയ്യാൻ പറ്റും. അപ്പൊ സമയം കളയാൻ വീട്ടിലേക്കോ, ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് കളേഴ്സിലാണ്. കളേഴ്സിന്റെ കാര്യം വരുമ്പോൾ ഒന്നുകിൽ ന്യൂട്രൽ കളേഴ്സ് വിയർ ചെയ്യുക, അല്ലെങ്കിൽ ലൈറ്റ് കളേഴ്സ് വിയർ ചെയ്യുക, ലൈക്ക് ബ്രൗൺ, ഗ്രേ, ക്രീം, ബീച്ച്, ഒലിവ്, ഈ ടൈപ്പിലുള്ള കളേഴ്സ് ഉപയോഗിച്ച് മാക്സിമം ഔട്ട്ഫിറ്റ്സ് പെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് പാൻസിന്റെ കാര്യത്തിലാണെങ്കിലും ഷർട്ടിന്റെ കാര്യത്തിലാണെങ്കിലും. രണ്ടാമത്തേത് പറയുന്നത് ഫിറ്റിംഗ് ആണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സംഭവമാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫിറ്റിംഗ്. പ്രത്യേകിച്ച് ഓൾഡ് മണി അസ്തെറ്റിക്കിൽ വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും ജെൻസി ആയിട്ടുള്ള ഓവർ സൈസ്ഡ് ആയിട്ടുള്ളതോ, അല്ലെങ്കിൽ ഒരുപാട് സ്കിന്നി ഫിറ്റ് ആയിട്ടുള്ളതോ ഒക്കെ ആയിട്ടുള്ള ക്ലോത്തുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമ്മളെപ്പോഴും ഓൾഡ് മണി അസ്തെറ്റിക്സിൽ സ്റ്റൈൽ ചെയ്യുമ്പോൾ നമ്മുടെ ഷർട്ടിന്റെയും പാന്റിന്റെയും ഒക്കെ ഫിറ്റിംഗ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ സ്ട്രെയിറ്റ് ഫിറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ റെഗുലർ ഫിറ്റ് ആയിരിക്കണം, അതും അല്ലെങ്കിൽ റിലാക്സ് ഫിറ്റ് ആയിരിക്കണം. അടുത്തത് നമ്മുടെ ഓൾഡ് മണി അസ്തെറ്റിക് എന്ന് പറയുന്ന സ്റ്റൈലിംഗ് മെത്തേഡ് പുൾ ഓഫ് ചെയ്തിട്ട് ഈ ഐറ്റംസ് ഒക്കെ വേണം. ആദ്യത്തെ എന്ന് പറയുന്നത് ലിനൻ പാൻസ്, ലിനൻ ഷർട്ട്. രണ്ടാമത്തെ എന്ന് പറയുന്നത് പ്ലീറ്റഡ് ട്രൗസേഴ്സ്. പ്ലീറ്റഡ് ട്രൗസർ ഇപ്പോൾ നിങ്ങൾക്ക് മേടിക്കുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ഓവറായിട്ട് പൈസ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുവരെ നിങ്ങൾ ചെയ്യേണ്ട സിമ്പിളായിട്ടൊരു കാര്യം പറയാം, നിങ്ങൾ കടയിൽ പോയിട്ട് ഒരു ബീജ് കളറിലെയോ ബ്രൗൺ കളറിലെ തുണി മേടിക്കുക, നേരെ ടെയിലർ ഷോപ്പിൽ കൊണ്ടു കൊടുക്കുക, നിങ്ങളുടെ സൈസിന് പറ്റിയ പ്ലീറ്റഡ് ട്രൗസർ അവിടുന്ന് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഏറ്റവും ലാഭകരമായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ വേണ്ട നിറ്റഡ് പോളോനെക് ടീഷർട്ട് ആണ്. നിറ്റഡ് പോളോനെക് ടീഷർട്ട് നിങ്ങളുടെ ഇല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള പോളോനെക് ടീഷർട്ട് മേടിക്കാനായിട്ട് ശ്രമിക്കുക. നിറ്റഡ് പോളോനെക് ടീഷർട്ടിന്റെ ലിങ്ക് വേണം ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് പ്ലെയിൻ വൈറ്റ് ലെതർ സ്നീക്കർ. പ്ലെയിൻ വൈറ്റ് ലെതർ സ്നീക്കർ കിട്ടാൻ കുറച്ച് പാടാണ്. സോ കിട്ടിയില്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള, ഒരുപാട് ഫങ്കി ആയിട്ടല്ലാത്ത, ഒരുപാട് ചങ്കി അല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് സ്നീക്കേഴ്സ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതെന്ന് പറയുന്നത് ഫോർമൽ ഷൂസ് ആണ്. ഫോർമൽ ഷൂസ്, സാധാരണ പ്ലെയിൻ ആയിട്ടുള്ള ഫോർമൽ ഷൂസ് മേടിക്കാനായിട്ട് ശ്രമിക്കുക. ബ്രോക്സ് അല്ല, സാധാരണ ഡെർബി ഷൂസ് മേടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ വേണ്ടത് പെരിലോഫേഴ്സ് എന്ന് പറയുന്ന ഐറ്റം ആണ്. നിങ്ങളെ കൊണ്ട് ഒരിക്കലും ഒരിക്കലും ഓൾഡ് മണി അസ്തെറ്റിക്സ് എന്ന് പറയുന്ന സ്റ്റൈലിംഗ് ഗെയിം പെനി ലോഫേഴ്സ് ഇല്ലാതെ ഫുൾ ഓഫ് ചെയ്യാനായിട്ട് വരുന്നത്. സോ നിങ്ങളൊരു പെനി ലോഫേഴ്സ് മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്ക് ഓൾഡ് മണി അസ്തെറ്റിക് എന്ന് പറയുന്ന ശൈലി ബുദ്ധിമുട്ട് കൂടെ അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത വരുന്നത് നമ്മുടെ ആക്സറീസിലേക്കാണ്. ആക്സറീസിലേക്ക് വരുമ്പോൾ വളരെയധികം മിനിമൽ ആയിട്ടുള്ള ആക്സറീസ് ആണ് ഓൾഡ് മണി അസ്തെറ്റിക് എന്ന് പറയുന്ന സ്റ്റൈൽ ഗെയിമിൽ ഉപയോഗിക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വാച്ച് വേണം. വാച്ച് വളരെയധികം സിമ്പിൾ ആയിട്ടുള്ള വാച്ച് ആയിരിക്കണം, മിനിമൽ ആയിട്ടുള്ള വാച്ച് ആയിരിക്കണം. ഒരുപാട് ഫങ്കി ആയിട്ടുള്ള, ഒരുപാട് വലിപ്പം കൂടുതലായിട്ടുള്ള വാച്ചസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഒരു സ്റ്റീലിന്റെയോ റോസ് ഗോൾഡിന്റെയോ അല്ലെങ്കിൽ ഒരു ലെതർ സ്ട്രാപ്പിന്റെയോ വാച്ച് മേടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ റിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെയും സെയിം സംഭവം തന്നെയാണ്. ഒരുപാട് ചങ്കി ആയിട്ട് ഒരുപാട് ലോഗോസ് ഒക്കെ ഉള്ള റിങ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റീലിന്റെ റിങ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഗോൾഡിന്റെ റിങ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഗൈസ്, നിങ്ങൾക്കിപ്പോൾ ബേസിക് ആയിട്ട് ഓൾഡ് മണി അസ്തെറ്റിക് എന്ന് പറയുന്ന സ്റ്റൈൽ ഗെയിം എങ്ങനെ പുൾ ഓഫ് ചെയ്യാം, ഈ ഐറ്റംസ് ഒക്കെ ഉപയോഗിച്ച് ഈസി ആയിട്ട് നിങ്ങളെ കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. നിങ്ങൾ ഈ ഒരു സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് പേർ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് ഓൾഡ് മണി അസ്തെറ്റിക് എന്ന് പറയുന്ന സ്റ്റൈൽ ഗെയിം പുൾ ഓഫ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഗ്രൂമിംഗ് ആണ്. ഓൾഡ് മണി അസ്തെറ്റിക് എന്ന് പറയുന്ന ആ ഒരു സ്റ്റൈൽ ഗെയിം പുൾ ഓഫ് ചെയ്യാനായിട്ട് ഗ്രൂമിംഗ് എന്ന് പറയുന്ന തനി സെക്ഷൻ തന്നെയുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ കമന്റ് ചെയ്യാം, തീർച്ചയായിട്ടും നമ്മൾ ചെയ്തതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കീപ് സ്മൈലിംഗ് ബ്രദർ. അഡിയോസ്.